ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ട്രാവൽ ഈറ്റ് ആൻഡ് അഡ്വഞ്ചറിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് നമ്മുടെ അടുക്കളയിലോട്ട് പോകുന്നത് എന്താ ഉണ്ടാക്കുന്നത്, എനി ഐഡിയ എന്തെങ്കിലും ഗേൾസ്? അപ്പം ഗൈസ്, ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് ചിക്കൻ ഫ്രൈ. അപ്പം ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് നമുക്ക് ഏറ്റവും ചെറിയ സമയത്തിനുള്ളിൽ നമുക്ക് എങ്ങനെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഡീറ്റെയിൽസ് എല്ലാം ഇതിലുണ്ടാവും. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ആരും സ്കിപ്പ് ചെയ്ത് വിടരുത്, ഫുള്ളായിട്ട് വീഡിയോ കാണുക. അപ്പം നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ അടിച്ചാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ആദ്യം വിടുമ്പോഴുള്ള നോട്ടിഫിക്കേഷൻ കൂടെ കിട്ടും. അപ്പം ഈ വീഡിയോ മൊത്തം കാണുക. നിങ്ങൾ ഇന്നത്തെ അടുക്കളയിൽ കാണാൻ പോകുന്നത് ചിക്കൻ ഫ്രൈ എത്ര വേഗം നമുക്ക് ഉണ്ടാക്കാമെന്നാണ്. സോ ഗൈസ്, സ്റ്റേ ട്യൂൺഡ് വിത്ത് മീ. ബൈ. നോർമലായിട്ടുള്ള സിമ്പിൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം നമ്മൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, ആദ്യം ഒരു 300-400 ഗ്രാം. അപ്പം ഞങ്ങളിപ്പോൾ 2 പേരേ ഉള്ളൂ. അപ്പോൾ 2 പേർക്ക് വേണ്ടിയിട്ടുള്ളതാണ് ഇപ്പോൾ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടുള്ളൂ. അപ്പം ചെറിയൊരു ക്വാണ്ടിറ്റി, ഒരു 300-400 ഗ്രാം ചിക്കൻ ഫ്രൈ ആണ് ഇപ്പോൾ ഇതുള്ളത്. അപ്പോൾ ഇത് നല്ലോണം നമ്മൾ കഴുകി ജസ്റ്റ് ഒന്ന് നമ്മുടെ വെള്ളമെല്ലാം കളങ്ങിയെടുത്തു. ഇനി നമ്മൾ എന്ത് ചെയ്യുമെന്ന് പറയാം, ഇതിലോട്ട് നമ്മൾ ഇനി മസാല ആഡ് ചെയ്യാൻ പോവാണ്. അപ്പം മസാല നമുക്ക് എല്ലാം വളരെ സ്പെഷ്യസ് ആയിട്ട് ഉണ്ടാക്കാം, അല്ലാതെ നോർമൽ രീതിയിൽ ഉണ്ടാക്കാം. അപ്പം എപ്പോഴും നമ്മൾ കൂടുതലും കാണുന്നത് ഭയങ്കര സ്പെഷ്യസ് ആയിട്ട് ഉണ്ടാക്കുന്നതാണ് നമ്മൾ ചിക്കൻ ഫ്രൈ കാണുന്നത്. അപ്പോൾ പക്ഷേ നമ്മൾ ഇന്ന് ഇവിടെ കാണാൻ പോകുന്നത് വളരെ നോർമലായിട്ട് നമുക്ക് എത്രയും പെട്ടെന്ന് ഒരു ചിക്കൻ ഫ്രൈ എങ്ങനെ ആക്കിയെടുക്കാം എന്നാണ്. അപ്പം ഇതിലെ മസാലക്കൂട്ട് എന്ന് പറയുന്നത്, ആദ്യം നമുക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾ പൊടി നമ്മൾ അതിലേക്ക് ഇടുന്നു. അതിനുശേഷം നമുക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, നമ്മൾ ഓൾറെഡി ഒന്നെങ്കിൽ നമുക്കത് വാങ്ങാം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ ഇതിൽ തന്നെ ഉണ്ടാക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് അത് ആഡ് ചെയ്യണം. അത് ഏകദേശം ഒരു 1-2 സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. പിന്നെ വരുന്നത് മുളകാണ്. അപ്പം മുളക് നമ്മളിവിടെ നല്ലോണം അരച്ചിട്ടുണ്ട്. അരച്ച മുളക് ഇടുന്നതെന്ന് വെച്ച് കുറച്ചുകൂടി സ്പൈസി ആയിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരച്ച മുളക് ഇടുന്നത്. പിന്നെ വേണ്ടത് 1.5 ടീസ്പൂണോളം ചിക്കൻ മസാലയാണ്. അപ്പോൾ അതും കൂടി ഇട്ട് അപ്പോൾ നമ്മുടെ കൂട്ട് എല്ലാം റെഡിയായി. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം എന്തൊക്കെയാണ് വേണ്ടതെന്ന്. ആദ്യം ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് നമ്മുടെ ഗാർലിക് പേസ്റ്റ് ആണ്. 2 ടീസ്പൂൺ ഉണ്ടെങ്കിൽ അത് 2 ടീസ്പൂണോളം ഗാർലിക് പേസ്റ്റ്. പിന്നെ വേണ്ടത് നമുക്ക് മുളക് നമ്മൾ അരച്ചിട്ടിടുവാണെങ്കിൽ വളരെ നല്ലതാണ്, കുറച്ചുകൂടി സ്പൈസി ആയിട്ട് വരും. പിന്നെ വേണ്ടത് ഒരു 1.5 ടീസ്പൂണോളം മസാലയാണ് വേണ്ടത്. ചിക്കൻ മസാല നമ്മൾ ആഡ് ചെയ്യുന്നത് 1.5 ടീസ്പൂണോളമാണ്. അപ്പം ഇതാണ് കൂട്ട്. കൂടുതൽ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ വേണമെങ്കിൽ ഒന്നുകൂടി താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇടുന്നതും കൂടെയാണ്. ഇതിലേക്ക് നമ്മൾ മസാല മിക്സ് ചെയ്യുന്നതിന് മുമ്പ് ആവശ്യത്തിന് വേണ്ടി മാത്രമായിട്ടുള്ള ഉപ്പിടുക. അതിപ്പോൾ ഞങ്ങളിപ്പോൾ 300 ഗ്രാം ഉള്ള അത്ര ഉള്ളതുകൊണ്ട് നമ്മളൊരു ഏകദേശം 1/2 ടീസ്പൂണോളാണ് ഉപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിൽ ടേസ്റ്റ് ചെയ്ത് നോക്കിയാൽ അപ്പോൾ ഇനി ഉപ്പ് വേണമെന്ന് തോന്നിയാൽ ഇടാം. ഇതുകൂടെ ഒന്നെങ്കിൽ തൈര് ഇല്ലല്ലേ നാരങ്ങയും കൂടെ പിഴിഞ്ഞ് കുറച്ചുകൂടി നമുക്ക് കട്ടി കിട്ടും. അപ്പം അത് കുറച്ചുകൂടി ഒരു ടേസ്റ്റിലൊരു ഡിഫറൻസ് വരും. അപ്പം നമ്മൾ തക്കാളി ഇത് പെട്ടെന്ന് ഉണ്ടാക്കുന്നതുകൊണ്ട് നമുക്ക് ഇതിനു വേണ്ടി നമ്മൾ തക്കാളി തൈരും നാരങ്ങയും ഇപ്പോൾ ഇതിൽ ആഡ് ചെയ്യുന്നില്ല. അങ്ങനെ നമുക്ക് എല്ലാം നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ചു എന്ന് പറയാം. നമ്മൾ മസാല എല്ലാം ഇട്ട് എല്ലാം മിക്സ് ചെയ്ത് വെച്ചു. ഇതൊരു 15-20 മിനിറ്റോളം വെക്കണം. ഇത് എത്ര നേരം നമ്മൾ കൂടുതൽ വെക്കുമോ അത്രയും നല്ലതാണ്. അപ്പോൾ മിനിമം നമ്മളൊരു 15 മിനിറ്റെങ്കിലും നമ്മളത് വെക്കണം. മസാല ഇട്ട് നല്ലോണം വെക്കണം. അത് കഴിഞ്ഞിട്ട് നമുക്കിത് പൊരിച്ചെടുക്കാം. ഫ്രൈ നമുക്ക് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിനു വേണ്ടി നമ്മൾ ആദ്യം പാത്രം എടുത്തു. അതിലിട്ട് നമുക്ക് അത്യാവശ്യം നമുക്ക് ചിക്കൻ മുങ്ങിക്കിടക്കുന്നതിൻ്റെ ആ ലെവലിൽ നമുക്ക് എണ്ണ ഉണ്ടാവണം. എന്നാലും നമുക്ക് നല്ലോണം ഫ്രൈ ആയിട്ടുള്ള ക്രിസ്പി ഇതിൽ വരുള്ളൂ. അപ്പം അത്യാവശ്യം നല്ലോണം മുങ്ങിക്കിടക്കുന്ന രീതിയിൽ എണ്ണ എടുക്കാം. നമുക്കിനി മെല്ലെ ഓരോ പീസായിട്ട് അതിലോട്ട് ആഡ് ചെയ്യാം. നമ്മളിപ്പം ഒരു പീസ് ഇട്ട് നമ്മൾ അടുത്ത പീസും കൂടി ഇടുകയാണ്. ഇത് നമുക്ക് കാണാം, നമുക്ക് ഏകദേശം അതിൻ്റെ 3/4 നമ്മുടെ എണ്ണ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രത്തോളം നമുക്ക് എണ്ണ ഉണ്ടാവണം. എന്നാലും നമുക്ക് നല്ലോണം മുരിഞ്ഞ് ക്രിസ്പി ആയിട്ട് കിട്ടുള്ളൂ.
ഇപ്പം ഏകദേശം നല്ലോണം ഒരു സൈഡ് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് ചേഞ്ച് ചെയ്ത് അപ്പുറത്തെ സൈഡിലും കൂടെ മുരിക്കാനായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല ഇങ്ങനെ നമ്മൾ അവിടുത്തെ സൈഡും കൂടെ നമുക്ക് ജസ്റ്റ് ഒന്ന് മുരിക്കാം. കാരണം ഇത് എത്രത്തോളം കരിയാതെ മുരിക്കാൻ പറ്റുമോ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിൻ്റെ അകത്ത് നമ്മുടെ ചിക്കൻ ഫ്രൈ നല്ലോണം അടിപൊളിയായിട്ട് മുരിങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നല്ല ഇതിലെടുത്ത് നമുക്ക് അടുത്ത പ്ലേറ്റിലോട്ട് നമുക്ക് കാസറോളിലോട്ട് മാറ്റാം. അപ്പം നല്ലോണം നമുക്ക് നല്ല അടിപൊളിയായിട്ട് നല്ല ക്രിസ്പി ആയിട്ട് നല്ലോണം മുരിങ്ങി കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇന്നത്തെ ചിക്കൻ ഫ്രൈ അങ്ങനെ റെഡിയായി. അപ്പം ഇതാണ് ഇതിൻ്റെ മിക്സറും എല്ലാം ഞാൻ ഈ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ദയവ് ചെയ്ത് ട്രൈ ചെയ്യണം. നല്ലൊരു പെട്ടെന്ന് നമുക്ക് ചെയ്ത് തീർക്കാൻ പറ്റുന്ന ഒരു ഫുഡാണ് ചിക്കൻ ഫ്രൈ. നമുക്ക് പെട്ടെന്ന് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും സംശയമുള്ളവർ ദയവ് ചെയ്ത് ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ അതിലെ ലിങ്ക് ബെല്ലൈക്കൺ അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാൻ വരുന്ന വീഡിയോസിൻ്റെ ആദ്യം വരുന്ന നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നതാണ്. അപ്പോൾ ഗൈസ്, എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണും വരെ ദിസ് ഈസ് ജിം വി ചോയ്സ് സൈനിങ് ഓഫ് ഫ്രം ട്രാവൽ ഈറ്റ് ആൻഡ് അഡ്വഞ്ചർ. ഗുഡ് ബൈ.